ജിയാൻജി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ, ഏകദേശം ഒരു KFC സ്റ്റൈലൊക്കെ. KFC എന്ന് പറയാൻ പറ്റില്ലെങ്കിലും കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും ഈ സ്റ്റൈലിൽ നമ്മളൊന്ന് വറുത്ത് കൊടുത്താൽ. ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾ KFC വേണം എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ വീട്ടിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്ന, സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണിത്. ഇനി ഡയറക്റ്റ്ലി നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കൻ്റെ പീസുകളാണ്. 4 തൈ പാർട്ടും 4 ചിക്കൻ ലെഗുമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഇതെല്ലാം കൂടി 1 കിലോളുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വെള്ളമൊക്കെ ഊറ്റിയിട്ട് വെച്ചിട്ടുള്ളതാണിത്. ഇനി ഞാൻ ഈ ചിക്കൻ പീസുകളിലെല്ലാം ഈ സ്കിന്ന് അല്ലാത്ത ഈ കാണുന്ന ഭാഗത്ത്, ഫ്ലഷ് കാണുന്ന ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കത്തി കൊണ്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. വേറൊന്നിനല്ല, കുറച്ചൊന്ന് മസാലകളൊക്കെ നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഒന്ന് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വല്ലാണ്ട് റിമൂവ് ചെയ്ത് ചെയ്യുന്നില്ല, എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഫ്ലഷി പാർട്ടിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉപ്പും ബാക്കിയുള്ള മസാലകളൊക്കെ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ചിക്കനിലേക്ക് ഉള്ളിലേക്ക് കയറിക്കോളും. ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള മസാല തയ്യാറാക്കാനായിട്ട് ഒരു 1.5 ടീസ്പൂൺ പാപ്രിക്ക പൗഡർ, ഇനി അതില്ലാന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്താലും മതി. 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങ ഇല്ലെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ വിനാഗിരി ആയാലും കുഴപ്പമില്ല. ചെറുനാരങ്ങ ചേർക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ ക്രിസ്പി ആയിട്ടുള്ള ചിക്കനാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിലും ചിക്കൻ്റെ ഫ്ലഷ് ഉള്ളിലുള്ളത് നമുക്ക് നല്ല സോഫ്റ്റായിട്ടും കിട്ടും, ഔട്ടർ കവറിങ് നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. ഇനി നമ്മൾ മാരിനേഷനായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലക്കൂട്ട് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാ ചിക്കൻ പീസിലും ഈ മസാലകൾ പറ്റിപ്പിടിക്കുന്ന വിധത്തിൽ മിക്സ് ചെയ്യാം. ഓൾറെഡി നമ്മൾ ആദ്യം തന്നെ ഈ ചിക്കൻ്റെ ഫ്ലഷ് പാർട്ടിലൊക്കെ ഒന്ന് കത്തി വെച്ച് കുത്തിയത് കൊണ്ട് ഇതിലേക്ക് ഉപ്പും ബാക്കിയുള്ള മസാലപ്പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കയറിക്കോളും. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. മിനിമം ഒരു 1 അവറെങ്കിലും വെക്കണം, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി ചിക്കൻ്റെ കോട്ടിങ് തയ്യാറാക്കുന്നതിനൊരു വെറ്റായിട്ടുള്ളൊരു ബാറ്റർ നമുക്ക് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം, പെപ്പർ പൗഡർ, 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ഗാർലിക് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്, വെളുത്തുള്ളിയുടെ പൊടി. ഇതില്ലാന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ട് വെളുത്തുള്ളി അരച്ച് ചേർത്താലും മതി. അപ്പം ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം, അതിൻ്റെ ശേഷം കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ടൊരു തിക്ക് കൺസിസ്റ്റൻസി ഉള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഒട്ടും കട്ട കെട്ടാത്ത വിധത്തിൽ മിക്സ് ചെയ്യുക. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് ഫ്രീ ആയിട്ട് ഫ്ലോ ചെയ്യാനും പാടില്ല, എന്നാൽ തിക്കായിട്ടുള്ള ഇതാവും ചെയ്യരുത്. പിന്നെ ചെറിയ ചെറിയ കട്ടകൾ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് സ്പൂൺ കൊണ്ട് എടുത്തിട്ട് ഈ സൈഡിലേക്ക് വെച്ച് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഒന്ന് സ്മൂത്തായിട്ട് കിട്ടും. അതായത് ചിക്കനിലൊക്കെ ഒന്ന് പൊതിഞ്ഞിരിക്കാൻ പറ്റണം. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ ചിക്കൻ്റെ മുകളിൽ ഇത് പറ്റി പിടിക്കില്ല. ഒരുപാട് തിക്കായി കഴിഞ്ഞാൽ ആ ബാറ്റർ വല്ലാണ്ട് കട്ടിയായിട്ട് ചിക്കനിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആ കോട്ടിങ്ങിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല ഒരുപാട് കട്ടിയിൽ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഇത് മാറ്റി വയ്ക്കാം. ഇനി ഔട്ടർമോസ്റ്റ് കവറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പപ്രിക്ക പൗഡർ, അതല്ലെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ചിക്കൻ വേണം എന്നുള്ളവർക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ വരെയൊക്കെ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഒരു 2 hours ഏകദേശം മാരിനേഷൻ ആയിട്ടുണ്ട്. ഇനി ഇതിൽ കോട്ടിങ് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായിട്ട് ആദ്യം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ലിക്വിഡ് ബാറ്ററിൽ ആദ്യം ഒന്ന് ചിക്കൻ മുക്കിയിട്ട് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള പൗഡറിൽ ഡിപ്പ് ചെയ്തിട്ട് പിന്നെ നമുക്കത് ഫ്രൈ ചെയ്യണം. ഇടയിൽ നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചീനച്ചട്ടിയോ ഫ്രൈ പാൻ ഏത് വേണമെങ്കിലും ആവാം. വെള്ളം വറ്റി കഴിയുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരുപാട് എണ്ണയൊന്നും എടുക്കുന്നില്ല, 1 പീസ് ഇട്ട് വറക്കാവുന്ന രീതിയിലേ ചെയ്യുന്നുള്ളൂ. കാരണം നമ്മൾ കൂടുതൽ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു പീസ് ചിക്കൻ അല്ലെങ്കിൽ ഒരു 2 ലെഗ് പീസ് ഇടാവുന്ന രീതിയിൽ അത്രയ്ക്കുള്ള
വോളിയം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ്റെ കോട്ടിംഗ് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് ഈ ഒരു ബാറ്ററിലേക്ക് മുക്കുകയാണ് ചെയ്യുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഡിപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ചിക്കൻ്റെ മുകളിൽ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ സൈഡിലും ഈ ബാറ്റർ പറ്റി പിടിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഡ്രൈ കോട്ടിങ്ങിൻ്റെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഇതിൽ ആ ഒരു പൗഡർ കോട്ടിംഗ് ആയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എല്ലാ സൈഡിലും കോട്ടിംഗ് ആയിട്ടുണ്ട്. നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കുമ്പോൾ ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ ഈ ചിക്കനിലേക്ക് ബാറ്റർ പിടിക്കില്ല. അതേപോലെ വളരെ കട്ടിയായി കഴിഞ്ഞാൽ ചിക്കൻ്റെ മുകളിൽ വല്ലാതെ പറ്റി പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് നമ്മളൊരു മീഡിയം കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഈ ഡ്രൈ കോട്ടിങ് എല്ലാ സ്ഥലത്തും എത്തിയിട്ടുണ്ടാവണം ചിക്കൻ്റെ. അപ്പോൾ അതൊന്ന് മേക്ക് ഷുവർ ആക്കുക തിരിച്ചു മറിച്ച് വിട്ടിട്ട്. ഇപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം. നല്ല ഹൈ ഫ്ലെയിമിലിടരുത്, നല്ല ലോ ഫ്ലെയിമിലിടരുത്. കാരണം ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ചിക്കൻ്റെ പുറത്തുള്ള കോട്ടിങ് മാത്രം ഫ്രൈ ആയിട്ട് വരും, ഉള്ളിൽ വേവാതെ കിടക്കും. അതേപോലെ ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഇടണമെന്നുണ്ടെങ്കിൽ ഉൾഭാഗത്തേക്ക് കൂടുതൽ എണ്ണ പോയിട്ട് ചിക്കനിലെ എണ്ണ കൂടുതൽ കുടിക്കും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് നല്ല അകവും പുറവും നല്ല കഴിക്കാൻ പാകത്തിന് നല്ല വെന്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വറുത്തെടുക്കുക. ഇനി ഇടയ്ക്ക് തീ കുറവാണ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് കൂട്ടിയാൽ മതി. സോ ഒരിക്കലും ഫുള്ളായിട്ട് ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഹൈ ഫ്ലെയിമിലോ ഇട്ടിട്ട് വറുത്തെടുക്കരുത്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇത് കുറച്ച് ടൈം എടുത്ത് വറക്കേണ്ട ചിക്കനാണ്, കാരണം ഉൾഭാഗത്ത് നന്നായിട്ട് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യേണ്ടി വരും. നമ്മൾ ഈ ഓരോ പീസായിട്ട് ഇടുമ്പോൾ നമുക്ക് സമയം കൂടുതൽ വേണ്ടി വരും. ഒന്നിച്ച് നമുക്ക് കൂടുതൽ ഗസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് ഒരു വലിയ പാത്രത്തിൽ ഫ്രൈങ് പാനിൽ നിറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് എല്ലാ ചിക്കനും കൂടി ഒന്നിച്ചിടുകയാണെങ്കിൽ സമയം ലാഭിക്കാം. ഇപ്പോൾ ചിക്കൻ ഒരുവിധം ആയിട്ടുണ്ട്. ഇതിലുള്ള ഈ കുമ്പളകളൊക്കെ കുറഞ്ഞു തുടങ്ങി. ഇനി ഇത് കോരിയെടുക്കാം. ഏകദേശം ഒരു 5-8 മിനിറ്റ് എടുക്കുന്നുണ്ട് ഇത് റെഡിയാവാൻ. പിന്നെ ചിക്കൻ പീസിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടും ഒക്കെ ഉണ്ട്. ചെറിയ പീസാണെങ്കിൽ കുറച്ചുകൂടി വേഗത്തിലാവും. ഇതിപ്പോൾ വലിയ തൈ പീസ് ആയതുകൊണ്ട് കുറച്ചധികം നേരം എടുത്തോന്ന് മാത്രം. ഇനി ബാക്കിയുള്ള ചിക്കൻ പീസ് ഇതുപോലെ വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ ക്രിസ്പി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഔട്ടർ കവറിങ്ങൊക്കെ നല്ല ക്രിസ്പിയാണ്. അതുപോലെ ഇൻസൈഡിൽ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്